വൻ ഭൂരിപക്ഷത്തിൽ UDF അധികാരത്തിലേക്ക് കുതിക്കുമ്പോഴും തിരുവനന്തപുരത്തെ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ പകുതി സന്തോഷത്തിലും പകുതി സങ്കടത്തിലുമാണ്. കഴക്കൂട്ടത്ത് UDF സ്ഥാനാർത്ഥി ശരത്ചന്ദ്ര പ്രസാദ് ജയിക്കുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞ് പന്തയം വെച്ച നൌഷാദിന് ഒടുവിൽ നഷ്ടമായത് മീശയുടെ പകുതിയാണ്. പന്തയത്തിൽ തോറ്റാൽ മീശ വടിക്കുമെന്ന് വാക്ക് കൊടുത്ത നൌഷാദ് ഫലം വന്നതിന് പിന്നാലെ നേരെ പോയത് ബാർബർ ഷോപ്പിലേക്കാണ്. സംസ്ഥാനത്തുടനീളം UDF പ്രവർത്തകർ ലഡു വിതരണം നടത്തിയും പടക്കം പൊട്ടിച്ചും വിജയം ആഘോഷിക്കുമ്പോൾ കഴക്കൂട്ടത്തെ നൌഷാദ് പാതി മീശ പോയതിന്റെ സങ്കടത്തിലാണ്. UDF കേരളത്തിൽ ജയിച്ചപ്പോൾ നൌഷാദ് ജയിക്കുമെന്ന് പന്തയം വെച്ച ശരത്ചന്ദ്ര പ്രസാദ് കഴക്കൂട്ടത്ത് തോറ്റുപോയി. തെരഞ്ഞെടുപ്പ് ചൂട് ഉച്ചിയിൽ നിൽക്കുന്ന സമയത്താണ് ചായക്കടയുടെ മുന്നിലിരുന്ന് സുഹൃത്തുക്കളുമായി നൌഷാദ് രസകരമായ ആ പന്തയം വെച്ചത്. കഴക്കൂട്ടത്ത് ശരത്ചന്ദ്ര പ്രസാദ് ജയിച്ചില്ലെങ്കിൽ എന്റെ മീശ പകുതി ഞാൻ വടിക്കും, ഇതായിരുന്നു വെല്ലുവിളി. ഫലം വന്നപ്പോൾ UDF കേരളം പിടിച്ചെങ്കിലും കഴക്കൂട്ടം പിടികൊടുത്തില്ല. നമ്മുടെ സുഹൃത്തുക്കളുമായിട്ട് ഒരു പന്തയം വെച്ചു. എൻ്റെ വിശ്വാസം, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട സ്ഥിതിക്ക് എൻ്റെ സ്ഥാനാർത്ഥി ജയിക്കുമെന്നുള്ള അടിയുറച്ച വിശ്വാസമായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി ചെറിയൊരു മാർജിനിൽ നമ്മുടെ സ്ഥാനാർത്ഥി ശരത്ചന്ദ്ര പ്രസാദ് തോറ്റുപോയി. അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞ വാക്ക് പാലിക്കാൻ ബാധ്യസ്ഥനായി. ഞാനൊരു ആത്മാർത്ഥമായ ഒരു പാർട്ടി പ്രവർത്തനം എന്ന രീതിയിൽ കേരളം കണ്ട ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ UDF അധികാരത്തിൽ നിന്ന് സന്തോഷത്തിലാണെങ്കിൽ പോലും നമ്മുടെ സ്ഥാനാർത്ഥി പ്രവർത്തകൻ ആ വാക്ക് പാലിക്കുന്നു. പകുതി മീശ എടുക്കുന്നില്ല. വാക്ക് കൊടുത്താൽ അത് പാലിക്കുന്നവനാണ് കോൺഗ്രസുകാരനെന്ന് തെളിയിക്കാൻ നൌഷാദ് സമയം ഒട്ടും പാഴാക്കിയില്ല. നേരെ പോയി ബാർബർ ഷോപ്പിലെ കസേരയിലിരുന്നു. ഇപ്പോൾ ഒരു വശത്ത് മീശയും മറുവശത്ത് ക്ലീൻ ഷേവുമാണ് നൌഷാദിന്റെ പുതിയ ലുക്ക്. പാർട്ടിയുടെ മിന്നും വിജയത്തിൽ സന്തോഷമുണ്ടെങ്കിലും കണ്ണാടിയിൽ നോക്കുമ്പോൾ ഉള്ളിൽ വരുന്ന ചെറിയ വിഷമം നൌഷാദ് മറച്ചുവെക്കുന്നില്ല. എന്തായാലും പന്തയം വെച്ച സുഹൃത്തുക്കൾ നൌഷാദിന് ചുറ്റും തന്നെയുണ്ട്. ആശ്വസിപ്പിക്കാനല്ല, ആ പകുതി മീശ കണ്ട് ചിരിക്കാൻ. നൌഷാദിന്റെ ഈ മീശ വിപ്ലവം വരും ദിവസങ്ങളിലും കഴക്കൂട്ടത്തെ ചായക്കടകളിൽ ചർച്ചയാകുമെന്ന് ഉറപ്പാണ്. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.